Hello friends, ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളൊരു പുതിയൊരു ആംപ്ലിഫയർ പരിചയപ്പെടുത്താനാണ്. അതായത് ഡെനക്സിൻ്റെ ഒരു 2.1 ആംപ്ലിഫയർ ആണെന്ന് പരിചയപ്പെടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 2 മൈക്ക് കൊടുത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്റ്റീരിയോ ആംപ്ലിഫയർ. അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ സ്റ്റീരിയോ ആംപ്ലിഫയർ എന്ന് പറയുന്നത്. അതായത് നമ്മൾ കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡലിലാണ് ഈ പ്രാവശ്യം ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പാനലും ബാക്ക് പാനലും നമ്മൾ അക്രിലിക് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഡെനക്സിൻ്റെ ഒരു പുതിയൊരു മോഡലിൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ 2.1 ആംപ്ലിഫയർ എന്ന് പറഞ്ഞത്. ഈ പ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു മാനുവൽ കൺട്രോളിംഗ് ആണ് ഫുള്ള് വരുന്നത്. അതായത് റിമോട്ട് കിറ്റ് ഉപയോഗിക്കാതെ ഫുള്ളി മാനുവലി കൺട്രോൾ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 മൈക്കും കൂടെ കൊടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. അതായത് ഡെനക്സിൻ്റെ ഒരു പുതിയൊരു മോഡലാണ് ഈ പാനലിലെല്ലാം വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ 2 മൈക്ക് സോക്കറ്റ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഒറ്റ ടൈം നമുക്ക് 2 മൈക്കിലേക്ക് കണക്ട് ചെയ്യാം. അതിൻ്റെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഡിലേയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മൈക്കിൻ്റെ ബാസ് ആൻഡ് ട്രിബിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് അടുത്ത നോബ് വരുന്നത്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് വരുവാണെങ്കിൽ 2 വലിയ നോബുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മാസ്റ്റർ വോളിയത്തിനും അടുത്തത് നമ്മുടെ സബിനും വേണ്ടിയാണ്. പിന്നെ സെൻട്രലായിട്ട് 2 നോബുകൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ബാസും ട്രിബിളും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. സെൻട്രലിലേക്ക് വരുവാണെങ്കിൽ USB ബോർഡും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വ്യൂ മീറ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് 3 ഓക്സ് ഇൻപുട്ട്, അതുപോലെ തന്നെ 2 സ്റ്റീരിയോ ഔട്ട്, 2 സബ് ഔട്ടും കൊടുത്തിട്ടുണ്ട്. അതായത് 250 RMSൻ്റെ സബ് ഔട്ടാണ് വരുന്നത്. അതിൽ 2 സബ് കൊടുക്കാൻ വേണ്ടി നമ്മൾ 2 ജാക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്യൂസ്, ഓൺ ഓഫ് സ്വിച്ച്, പവർ സോക്കറ്റ്. ഫ്രണ്ടും ബാക്കും നമ്മൾ അക്രിലിക് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് USB, ബ്ലൂടൂത്ത് 3 ഓക്സ് ഇൻപുട്ടുകളാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ 2 മൈക്കും കൂടെ കൊടുത്തൊരു മിക്സർ എന്ന രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാം. 100 വാട്ട്സ് ആണ് ഇതിൻ്റെ സ്റ്റീരിയോ ഔട്ട് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ 250 RMSൻ്റെ ഒരു സബും കൂടെ കൊടുക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ബോർഡുകളാണ് നമുക്ക് ഉപയോഗിച്ച് നോക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ കമ്പോണൻസ് ഒക്കെ വരുന്നത്. നമ്മളിവിടെ ട്രാൻസ്ഫോമർ എടുത്തിരിക്കുന്നത് നമ്മൾ എന്ന് എടുക്കുന്ന പോലെ തന്നെ ടൊറോഡോ ട്രാൻസ്ഫോമറാണ് എടുത്തിരിക്കുന്നത്. ഒരു 40-40 DC ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ ടാപ്പിംഗ് എടുത്തിരിക്കുന്നത്. അതിനെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി 10,000-ന് 2 കപ്പാസിറ്റി വെച്ചിട്ട് റെക്ടിഫയർ ചെയ്തിട്ടുണ്ട്. 12-12 ഒരു ടാപ്പിംഗ് കൂടി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മൈക്കിൻ്റെ ബോർഡിന് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. മൈക്കിൻ്റെ ബോർഡ് നമ്മൾ ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത് ബിസ്മിയുടെ ഒരു മൈക്ക് ബോർഡാണ്. നല്ലൊരു ക്വാളിറ്റി കിട്ടുന്ന നല്ലൊരു ബോർഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നോയ്സോ കാര്യങ്ങളൊന്നും ഈ ബോർഡിൽ നിന്ന് വരുന്നില്ല. അടുത്തായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സബിൻ്റെ ബോർഡിന് വേണ്ടി കുമാറിൻ്റെ 4 ട്രാൻസിസ്റ്റർ ബോർഡാണ് സബിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റീരിയോയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നതും കുമാറിൻ്റെ തന്നെയാണ്. കൂടുതലും നമ്മൾ കുമാറിൻ്റെ ബോർഡുകളാണ് യൂസ് ചെയ്യാറ്. അതായത് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരാറില്ല, നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ പോലും കമ്പോണൻസ് ഒക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു കമ്പോണൻസ് ഒക്കെയാണ്. റേറ്റ് കുറച്ച് കൂടുതലാണ്, പക്ഷേ കംപ്ലൈൻറ്റ് ഒരിക്കലും വരാറില്ല. ഈ 2 ബോർഡിനായിട്ട് നമ്മൾ 2 ഫാനും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ഫാൻ കൺട്രോളും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. അടുത്ത സ്പീക്കർ പ്രൊട്ടക്ഷനാണ്. സ്പീക്കർ പ്രൊട്ടക്ഷൻ നമ്മൾ എന്നും ഉപയോഗിക്കുന്നത് തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിന്നറിൻ്റെ സബ് ഫിൽറ്ററാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ 2 ബോർഡുകളും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ BT ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വിന്നറിൻ്റെ 12 വോൾട്ടേജിൽ വരുന്ന ഒരു നല്ലൊരു ബാസ്റ്റബിൾ ബോർഡാണ്. USB ബോർഡായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ബ്ലൂ കളറിൽ വരുന്ന ഒരു പുതിയൊരു ബോർഡാണ്. ഇതിൻ്റെ അകത്ത് നോയ്സോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല ക്വാളിറ്റി ഈ USB ബോർഡ് നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉൾവശത്ത് വരുന്നത്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ പെർഫോമൻസും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോ സംബന്ധമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് ബാക്കിയുള്ള ഡീറ്റെയിൽ ഒക്കെ ഞാൻ വീഡിയോയുടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് ചെക്ക് ചെയ്യുക. ആവശ്യക്കാർക്ക് നമ്മുടെ സൈറ്റിൽ കയറി മേടിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. ഇറ്റ്സ് മീ സന്ദീപ്.